Hello guys, Assalamualaikum. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ മനസ്സിലുള്ളതൊരു ഈസി ഷവർമേൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമുക്ക് വൈകുന്നേരമൊക്കെ ഒരു ഷവർമ കഴിക്കാൻ പൂതിയായാലും നമുക്ക് ഈസി ആയിട്ട് വെജിറ്റബിൾസും കുബൂസും വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി ഷവർമേൻ്റെ റെസിപ്പിയാണ്. ഇതിനായിട്ട് ചിക്കൻ ഉപ്പും കുരുമുളകും ഇട്ടിട്ട് വേവിച്ച് ക്രഷ് ചെയ്തെടുക്കാം. എന്നിട്ട് കുറച്ച് കുക്കുംബർ നീളത്തിൽ അരിയാം കേട്ടോ. തക്കാളി അതേപോലെ നീളത്തിൽ അരിയാം. ഇത് ക്യാപ്സിക്കമാണ്, അതും ഇതേപോലെ നീളത്തിൽ അരിയാം. സവോളി അതേപോലെ തന്നെ കേട്ടോ ചെയ്യേണ്ടത്. ഇത് വൈറ്റ് സോസ് ആണ്. ഇതൊരു സ്പെഷ്യൽ ചട്നിയാണ്. ഇത് അതിക്ക് ഒഴിച്ച് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് പിന്നെ കുബൂസാണ്. ഇതിലാണ് നമ്മുടെ ഷവർമ സെറ്റ് ചെയ്യാൻ പോകുന്നത്. എന്നിട്ട് ഒരു ബൗളെടുത്തിട്ട് അതിലോട്ട് നമ്മുടെ ചിക്കൻ ക്രഷ് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുക്കുംബർ ആഡ് ചെയ്യുക. നെക്സ്റ്റ് നമ്മുടെ ക്യാപ്സിക്കം ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് തക്കാളി ആഡ് ചെയ്യുക. അതേപോലെ തന്നെ സവോളി ആഡ് ചെയ്യുക. വെജിറ്റബിൾസ് ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ആഡ് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് കുറച്ച് സോൾട്ട് ആഡ് ചെയ്യുക. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് മല്ലിയിലൊന്ന് ചെറുതായി കട്ട് ചെയ്തിട്ട് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. വീണ്ടും ഒന്ന് മിക്സ് ചെയ്യുക. നമ്മുടെ വൈറ്റ് സോസ് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ആ ഒരു സ്പെഷ്യൽ ചട്നിയും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതൊരു സ്പെഷ്യൽ മിൻറ്റ് ചട്നിയാണ്. ഇത് ആഡ് ചെയ്താൽ ഒരു നല്ലൊരു ഫ്ലേവർ നൽകൂട്ടോ നമ്മുടെ ഷവർമക്ക്. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യുക. നമുക്ക് ക്യാബേജ് ആണ് കേട്ടോ വേണ്ടത്. അതിങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. എന്നിട്ട് നമ്മുടെ വെജിറ്റബിൾ മിക്സിലോട്ട് ആഡ് ചെയ്യുക. എന്നിട്ട് നമുക്ക് വേണ്ടത് കെച്ചപ്പാണ്. കെച്ചപ്പും കൂടി ഒന്ന് ആഡ് ചെയ്യുക. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഒരു കുബൂസ് എടുത്തിട്ട് അത് 2 പാർട്ടാക്കുക. ഹാഫ് ആക്കിയിട്ട് നമുക്ക് വൈറ്റ് സോസ് ആഡ് ചെയ്യാം. കുറച്ച് കൂടുതൽ ആഡ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നമ്മുടെ വെജിറ്റബിളിന് മിക്സ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് കെച്ചപ്പ് ആഡ് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് റോൾ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ടേസ്റ്റ് ഷവർമ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി ഷവർമയാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ താങ്ക് യു, ബൈ.